10th Standard Chemistry 3rd Chapter Reactivity Series and Electrochemistry ले 2nd Class ആണിത് 1st Class ന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റിയാക്ടിവിറ്റി സീരീസ് എങ്ങനെയാണ് ഫോം ചെയ്തതെന്ന് പഠിച്ചു റിയാക്ടിവിറ്റി സീരീസ് ബൈ ഹാർട്ട് ചെയ്തു അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ റിയാക്ടിവിറ്റി സീരീസ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻസ് അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്നും റിയാക്ടിവിറ്റി സീരീസും ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് അപ്പോൾ ആദ്യം നമ്മൾ അത് എന്താണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം നമുക്ക് ടെക്സ്റ്റ് ബുക്കിലേക്ക് വരാം കേട്ടോ ആദ്യം ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ ഒരു ബീക്കർ എടുക്കാം ഒരു ബീക്കർ എടുക്കുക അതിൽ കുറച്ച് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ എടുക്കുക കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ ബ്ലൂ കളറാണ് നമുക്കറിയാം കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ എടുക്കുക ഇത് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ CuSO4 ഇതിനകത്തേക്ക് ഒരു സിങ്ക് റോഡ് ഡിപ്പ് ചെയ്യുക സിങ്ക് റോഡിന് കളറൊന്നുമില്ല കേട്ടോ കളർലെസ് ആയിട്ടുള്ള ഒരു റോഡാണ് സിങ്ക് റോഡ് എന്ന് പറയുന്നത് സിങ്ക് ഇസഡ് സിങ്ക് റോഡ് ഡിപ്പ് ചെയ്തു ഒരു ബീക്കർ എടുത്തു അതിനകത്തേക്ക് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ എടുത്തു അതിനകത്തേക്ക് സിങ്ക് റോഡ് ഡിപ്പ് ചെയ്തു വെച്ചു അപ്പൊ കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് കളർലെസ് ആയിരുന്നേ സിങ്ക് റോഡിന് കളറൊന്നുമില്ല കുറച്ച് കഴിയുമ്പോൾ കളർലെസ് ആയിട്ടുള്ള സിങ്ക് റോഡ് ബ്ലൂ കളറായിട്ട് മാറുന്നത് കാണാം നമ്മൾ പറഞ്ഞു കോപ്പർ സൾഫേറ്റിന് ബ്ലൂ കളറാണ് എന്താ കാര്യം അതിന്റെ കാരണമാണ് നമ്മൾ പറയാൻ പോകുന്നത് ഇതിന് കാരണം കോപ്പർ സൾഫേറ്റിലെ കോപ്പർ അയോൺ അതായത് CuSO4 എന്ന് പറയുന്ന ഈ സൊല്യൂഷൻ ഡിസോസിയേറ്റ് ചെയ്താൽ അതായത് അയോൺസ് ആയിട്ട് മാറിയാൽ എങ്ങനെ മാറും Cu2+SO4 2-. ഇങ്ങനെയാണ് ഇതിന് മാറാൻ പറ്റുക അപ്പൊ Cu2+SO4 2- എന്നുള്ള രീതിയിലാണ് ഇതിനകത്ത് കിടക്കുന്നത് ഈ Cu2+ അയോൺസ് ഉണ്ടല്ലോ കോപ്പർ ആറ്റമായിട്ട് ഇതിനെ പുറത്തേക്ക് വന്നടിക്കും അപ്പോൾ ഈ Cu2+ അയോൺസ് കോപ്പർ ആറ്റം Cu ആയിട്ട് ഈ സിങ്ക് ദണ്ഡിന്റെ പുറത്ത് വന്ന് പറ്റി പിടിക്കുമ്പോഴാണ് അതിന് ബ്ലൂ കളർ ഉണ്ടാകുന്നത് സിങ്ക് റോഡിന് ബ്ലൂ കളർ കിട്ടുന്നത് കുറച്ചുകൂടെ വിശദമായിട്ട് പറയുവാണെങ്കിൽ ഇവിടെ രണ്ട് മെറ്റൽസ് ഉണ്ട് നമുക്കറിയാവുന്നത് സിങ്ക് ഒരു മെറ്റൽ കോപ്പർ സൾഫേറ്റിലെ കോപ്പർ വേറൊരു മെറ്റൽ രണ്ട് മെറ്റലാണുള്ളത് ഈ മെറ്റൽസില് റിയാക്ടിവിറ്റി കൂടുതൽ ഏതാ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു റിയാക്ടിവിറ്റി സീരീസ് ആ സീരീസിലുള്ള രണ്ട് എലമെന്റ്സ് ആണ് സിങ്കും കോപ്പറും ഇതിലെ റിയാക്ടിവിറ്റി കൂടിയത് ഏതാണ് നോക്കിയേ ഇതല്ലേ റിയാക്ടിവിറ്റി സീരീസ് ഇതില് സിങ്ക് ആണ് ആദ്യം വരുന്നത് അല്ലെ സിങ്ക് കഴിഞ്ഞിട്ടാണ് കോപ്പർ വരുന്നത് അപ്പൊ സിങ്കിനാണ് റിയാക്ടിവിറ്റി ഏറ്റവും കൂടുതൽ ഓരോന്ന് പഠിക്കുമ്പോഴും ഇതുപോലെ സൈഡിൽ എഴുതി നോക്കിയാലും മതി അപ്പൊ അതിന്റെ ഓർഡർ മറക്കത്തില്ല പിന്നെ നമ്മൾ ഫ്ലാറ്റിന്റെ കോഡ് വെച്ചിട്ടാണ് പഠിച്ചിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാകും സിങ്ക് കച്ചവടക്കാരനാണ് മുകളിലുള്ളത് ഫ്ളാറ്റില് താഴെയാണ് കോപ്പറിന്റെ കടയുള്ളത് ഇല്ലേ ഓർക്കുന്നില്ലേ അപ്പൊ സിങ്കിന് റിയാക്ടിവിറ്റി കൂടുതലാണ് കോപ്പറിന് റിയാക്ടിവിറ്റി കുറവാണ് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ അപ്പൊ ഇവിടെ റിയാക്ടിവിറ്റി കൂടിയ സിങ്ക് കോപ്പറിനെ ഡിസ്പ്ലേസ് ചെയ്യും റിയാക്ടിവിറ്റി കൂടുതലാണ് സിങ്കിന് അപ്പോൾ ഈ സിങ്ക് കോപ്പറിനെ എന്ത് ചെയ്യും ഡിസ്പ്ലേസ് ചെയ്യും അതായത് ഇവിടെ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടത് കോപ്പറാണ് അതായത് സിങ്ക് ഇപ്പോ കോപ്പറിനെ കൊന്നു എന്ന് നമ്മൾ പറഞ്ഞാല് ഇവിടെ കൊല്ലപ്പെട്ടത് ഏതാണ് കോപ്പർ അത്രയേ ഉള്ളൂ ഇവിടെ മീനിങ് റിയാക്ടിവിറ്റി കൂടിയ മെറ്റൽ റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റലിനെ ഡിസ്പ്ലേസ് ചെയ്യും അതായത് ഇവിടെ റിയാക്ടിവിറ്റി കൂടുതൽ സിങ്കിനാണ് റിയാക്ടിവിറ്റി കുറവ് കോപ്പറിനാണ് അപ്പോൾ ഈ സിങ്ക് കോപ്പറിനെ അങ്ങ് സിങ്കിന്റെ പുറത്തേക്ക് പറ്റി പിടിപ്പിക്കും മനസ്സിലായോ ഇങ്ങനെ ഓർത്താ മതി അപ്പോൾ ഇതിന്റെ റിയാക്ഷൻ നമുക്ക് എങ്ങനെ എഴുതാം സിങ്ക് ആണ് നമ്മൾ ഏതിലേക്ക് ഡിപ്പ് ചെയ്തത് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനിൽ സിങ്ക് പ്ലസ് CuSO4 ഗീസ് കോപ്പർ സിങ്കിന്റെ പുറത്ത് പോയി ഡിസ്പ്ലേസ് ചെയ്തു അല്ലേ അപ്പോൾ ഇവിടെ കോപ്പറിന്റെ സ്ഥാനത്ത് എന്ത് വരും സിങ്ക് വരും ZnSO4+ Cu അപ്പൊ ഇതിൽ എന്തുകൊണ്ടാണ് കോപ്പർ ഡിസ്പ്ലേസ് ചെയ്തതെന്ന് ചോദിച്ചാൽ എന്തോ പറയും ബിക്കോസ് സിങ്ക് ഹാസ് ഹയർ റിയാക്ടിവിറ്റി ദാൻ കോപ്പർ സിങ്കിനാണ് കോപ്പറിനെക്കാളും റിയാക്ടിവിറ്റി കൂടുതലുള്ളത് നമ്മൾ ഇപ്പൊ പറഞ്ഞ ഇക്വേഷനെ അയോൺസിന്റെ രൂപത്തിൽ നമുക്ക് എഴുതിയാലോ എങ്ങനെ എഴുതാം നമ്മൾ കഴിഞ്ഞ വർഷം ഓക്സിഡേഷൻ നമ്പർ എഴുതുന്ന രീതിയൊക്കെ നമ്മൾ പഠിച്ചതാണ് വിശദമായിട്ട് അതുപോലെ എങ്ങനെ എഴുതാം സിങ്ക് എന്ന് പറയുന്നത് ന്യൂട്രൽ ആറ്റമാണ് ആറ്റമാണ് അപ്പൊ അത് അയോൺ അല്ല അപ്പൊ അതിന് എന്താ ചാർജ് വരുന്നത് സീറോ ചാർജ് അല്ലേ CuSO4 എങ്ങനെ മാറും CuTwo പ്ലസ്
SO4 2 minus. അതായത് ഇത് മുഴുവനായിട്ട് ഒരു കോമ്പൗണ്ട് എടുക്കുമ്പോൾ അതിന്റെ ചാർജുകൾ തമ്മിൽ അതിന്റെ അയോൺസിന്റെ എണ്ണം അതിന്റെ ഓക്സിഡേഷൻ നമ്പർ തമ്മിൽ കൂട്ടുമ്പോൾ എത്ര ആൻസർ വരണം? 0 വരണം. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന് ഓർത്തെടുത്ത് നോക്കണേ. സിങ്ക് സൾഫേറ്റ് ZnSO4 ഇവിടെ എങ്ങനെ വരും? ZN 2+ SO4 ന് 2 മൈനസ് ആണ്. Cu ഇത് ആറ്റം ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ ചാർജ് അല്ല അതിന്റെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് സീറോ ആണ്. ഇവിടെ സിങ്കിന് വന്ന മാറ്റം എന്താണ് കണ്ടോ? ZN 0 എന്തായിട്ട് മാറി? ZN 2+ ആയിട്ട് മാറി. അതായത് സിങ്ക് രണ്ട് ഇലക്ട്രോണിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് സിങ്ക് 2+ അയോൺ ആയിട്ട് മാറി. സിങ്ക് രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തുകൊണ്ട് സിങ്ക് 2+ അയോൺ ആയിട്ട് മാറി. എന്നാൽ ഇവിടെ കോപ്പറിന്റെ കേസിലോ കോപ്പർ എന്തായിട്ട് മാറി? കോപ്പർ 2+ എന്ന് പറയുന്നത് കണ്ടോ, കോപ്പർ ആറ്റം സീറോ ആയിട്ട് മാറി. അതായത് കോപ്പർ രണ്ട് ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കോപ്പർ ആറ്റമായിട്ട് മാറി. സിയു പ്ലസ് 2+ സിയു 2+ 2 ഇലക്ട്രോൺ ഗീവ്സ് സിയു. ഇവിടെ സിങ്ക് ഇലക്ട്രോണിനെ ലോസ് ചെയ്യാനുണ്ടായത്. അപ്പോൾ ഇവിടുത്തെ റിയാക്ഷൻ എന്ത് പറയാം? ഓക്സിഡേഷൻ. ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഓക്സിഡേഷൻ എന്ന് പറഞ്ഞാല് ഇലക്ട്രോണിനെ ലോസ് ചെയ്യുന്ന, ലോസ് ഓഫ് ഇലക്ട്രോണിനെയാണ് നമ്മൾ ഓക്സിഡേഷൻ എന്ന് പറയുന്നത്. ഇലക്ട്രോണിനെ ലോസ് ചെയ്യുന്ന പ്രവർത്തനമാണ് ഓക്സിഡേഷൻ. ഇവിടെ നമ്മൾ ഇലക്ട്രോൺ ഗെയിൻ ചെയ്തു, കോപ്പർ ഇലക്ട്രോൺ അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആ റിയാക്ഷൻ എന്ത് റിയാക്ഷനാണ്? റിഡക്ഷൻ. ഇവിടെ ഈ എക്സ്പെരിമെന്റിൽ നമുക്ക് രണ്ട് റിയാക്ഷനും ഒന്നിച്ച് നടക്കുന്നുണ്ട് അല്ലെ. ഓക്സിഡേഷൻ നടക്കുന്നുണ്ട്, റിഡക്ഷൻ നടക്കുന്നുണ്ട്. കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനിൽ സിങ്ക് റോഡ് നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചു, സിങ്ക് ഇല്ല രണ്ട് ഇലക്ട്രോൺ വിട്ടുകൊടുത്തു, കോപ്പർ രണ്ട് ഇലക്ട്രോൺ അക്സെപ്റ്റ് ചെയ്ത് കോപ്പർ ആറ്റമായിട്ട് സിങ്കിന്റെ പുറത്ത് ചെന്ന് പറ്റിപ്പിടിച്ചു അല്ലേ. ഇതാണ് ഇവിടെ സംഭവിച്ചത്. റിയാക്ടിവിറ്റി കൂടിയ മെറ്റലാണ് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്നത്. എപ്പോഴും ഓർക്കുക, റിയാക്ടിവിറ്റി കൂടുതലുള്ള മെറ്റലാണ് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്നത്. ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുമ്പോൾ ആ റിയാക്ഷൻ ഓക്സിഡേഷൻ. അതായത് ഓക്സിഡേഷൻ നടക്കുന്നത് റിയാക്ടിവിറ്റി കൂടിയ മെറ്റലിനാണ്. ഇത് എപ്പോഴും ഓർത്തിരിക്കുക. ഒരെണ്ണം ഓർത്തിരുന്നാൽ മറ്റത് നമുക്ക് ഓർക്കാതെ തന്നെ കിട്ടിക്കോളും. ഇവിടെ ഓക്സിഡേഷനും റിഡക്ഷനും ടേക്സ് പ്ലേസ് സൈമൾട്ടേനിയസ്ലി, രണ്ടും ഒന്നിച്ച് നടക്കുന്നത് കൊണ്ട് ഈ പ്രവർത്തനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? റെഡോക്സ് റിയാക്ഷൻ. ഓക്സിഡേഷനും റിഡക്ഷനും ഒന്നിച്ച് നടന്നാൽ ആ റിയാക്ഷൻ അറിയപ്പെടുന്നത് റിഡോക്സ് റിയാക്ഷൻ. അപ്പോൾ ഇവിടെ എ മോർ റിയാക്ടീവ് മെറ്റൽ ടെൻസ് ടു ഡിസ്പ്ലേസ് എ ലെസ് റിയാക്ടീവ് മെറ്റൽ ഫ്രം ഇറ്റ് സോൾട്ട് സൊല്യൂഷൻ. അതാണ് നമ്മൾ കണ്ടത്. ഇതിനെയാണ് നമ്മൾ പറയുന്നത് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എ മോർ റിയാക്ടീവ് മെറ്റൽ ടെൻസ് ടു ഡിസ്പ്ലേസ് എ ലെസ് റിയാക്ടീവ് മെറ്റൽ. ഇവിടെ റിയാക്ടിവിറ്റി കൂടിയ മെറ്റൽ എന്ന് പറയുന്നത് സിങ്ക് ആണ്. റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റൽ എന്ന് പറയുന്നത് ഈ സോൾട്ട് സൊല്യൂഷനിലെ കോപ്പർ ആണ്. ഈ സൊല്യൂഷനിലെ കോപ്പർ റിയാക്ടിവിറ്റി കൂടിയ മെറ്റല് റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റലിനെ ഡിസ്പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഒരു ടെൻഡൻസി ഉണ്ട്, ഡിസ്പ്ലേസ് ചെയ്യുന്നു. ഈ റിയാക്ഷനെ പറയുന്ന പേരാണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ. അതിന് എക്സാമ്പിൾ ആണ് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനകത്ത് സിങ്ക് റോഡ് ഡിപ്പ് ചെയ്ത് വെക്കുന്നു. അപ്പൊ ഇവിടെ നടക്കുന്ന എന്താണ്? സിങ്ക് റോഡ് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്തു, കോപ്പർ സിങ്ക് ഡിസ്പ്ലേസ് ചെയ്യുന്നു. കോപ്പർ ആണ് ഇവിടെ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടത്. സിങ്ക് ആണ് റിയാക്ടിവിറ്റി കൂടിയ മെറ്റല്. അപ്പോൾ സിങ്ക് ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കും, ഈ കോപ്പർ സൾഫേറ്റിലെ കോപ്പർ ഇലക്ട്രോൺസിനെ അക്സെപ്റ്റ് ചെയ്ത് കോപ്പർ ആറ്റമായിട്ട് ഈ സിങ്ക് റോഡിൽ പോയി പറ്റിപ്പിടിക്കും. അതാണ് ഇവിടെ നടക്കുന്ന റിയാക്ഷൻ. ഇതിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ കോപ്പർ സൾഫേറ്റിന്റെ കോപ്പറിന്റെ സ്ഥാനത്ത് ഇവിടെ സിങ്ക് വന്നു, ഡിസ്പ്ലേസ് ചെയ്തു. രണ്ട് മെറ്റൽ ഉണ്ടാകും, അതിൽ റിയാക്ടിവിറ്റി കൂടിയ മെറ്റല് റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റലിനെ അതിന്റെ സോൾട്ട് സൊല്യൂഷനിൽ നിന്ന് ഡിസ്പ്ലേസ് ചെയ്തെടുക്കും. അതിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറയുന്നത്. മലയാളത്തിൽ ആദേശ രാസ പ്രവർത്തനം എന്ന് പറയും. ഇപ്പൊ കണ്ടതുപോലെ നമ്മൾ ഒരു എക്സ്പെരിമെന്റൂടെ ചെയ്യാൻ പോവാണ്. അതായത് ഒരു ബീക്കർ എടുക്കുക, ബീക്കറിൽ സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ എടുക്കാം. നേരത്തെ നമ്മൾ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനാണ് എടുത്തത്, ഇതിൽ സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ. AgNO3 സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ എടുത്തു. ഇതിനകത്തേക്ക് ഒരു കോപ്പർ റോഡ് വെക്കുവാണ്. കോപ്പർ റോഡ് ഏതാണ്? കോപ്പർ. ബീക്കറിൽ സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ എടുത്തു, കോപ്പർ റോഡ് നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചു. ഇവിടെ നടക്കുന്ന പ്രവർത്തനം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാം.
എങ്ങനെയാ കണ്ടുപിടിക്കുക? ഇതിലും രണ്ട് മെറ്റൽസ് ഉണ്ട്, കോപ്പർ ഉണ്ട്, സിൽവർ നൈട്രേറ്റിലെ സിൽവർ ഉണ്ട്. ഇത് രണ്ടും നമ്മൾ റിയാക്ടിവിറ്റി സീരീസിൽ പഠിച്ച മെറ്റലാണ് അല്ലേ. ഇതിൽ ഏതിലാണ് റിയാക്ടിവിറ്റി കൂടുതലുള്ളത് നോക്കിയാ, റിയാക്ടിവിറ്റി സീരീസ് ഇതാണ്. ഇതിൽ കോപ്പർ എവിടെയാണ് കിടക്കുന്നത്? കോപ്പർ, കോപ്പർ, സിൽവർ തൊട്ടടുത്ത് തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ റിയാക്ടിവിറ്റി കൂടുതൽ ഏതിനാണ്? കോപ്പറിനാണ്. റിയാക്ടിവിറ്റി കുറവ് സിൽവറിനാണ്. അപ്പോൾ റിയാക്ടിവിറ്റി കൂടിയ കോപ്പർ ഈ സൊല്യൂഷനിലുള്ള സിൽവറിനെ ഡിസ്പ്ലേസ് ചെയ്യും. അതായത് ഈ സിൽവർ കോപ്പർ റോഡിൽ ചെന്ന് ഡിസ്പ്ലേസ് ചെയ്തിരിക്കും. ഇതിന്റെ അയോൺസ് എന്ന് പറയുന്നത് എ ജി പ്ലസ്, എൻ ഒ ത്രീ മൈനസ് ആണ് കേട്ടോ. ഈ എ ജി പ്ലസ് സിൽവർ ആറ്റമായിട്ട് കോപ്പറിന്റെ മുകളിൽ പറ്റിപ്പിടിക്കും. കോപ്പർ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും. നമുക്ക് റിയാക്ഷൻ എങ്ങനെ എഴുതാം? കോപ്പർ ആണ് സിൽവർ നൈട്രേറ്റ് സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പൊ സി യു പ്ലസ് സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ എ ജി എൻ ഒ ത്രീ ഗീവ്സ് സി യു എൻ ഒ ത്രീ ട്വൈസ് പ്ലസ് എ ജി. ഇവിടെ ഇക്വേഷൻ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ടു കൊടുക്കണം, ഇവിടെയും ടു കൊടുക്കണം. സി യു പ്ലസ് ടു എ ജി എൻ ഒ ത്രീ ഗി സി യു എൻ ഒ ത്രീ ട്വൈസ് പ്ലസ് ടു എ ജി എന്ന് വരും. കാരണം ഇവിടെ നമുക്ക് കോപ്പർ കോപ്പർ ടു പ്ലസ് അയോൺസ് ആയിട്ടാണ് മാറുന്നത് നമുക്കറിയാം. പക്ഷെ സിൽവറിന്റെ അവിടെ എ ജി പ്ലസ് ആണ്, അതുകൊണ്ടാണ് ഇവിടെ ടുവിന്റെ ഒരു ചെറിയ കളി വന്നത് കേട്ടോ. ഇക്വേഷൻ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടു കൊടുക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ ഇവിടെ എ ജി മാറിയിട്ട് സി യു ഡയറക്റ്റ് വരുന്നതല്ല, സി യു എൻ ഒ ത്രീ ട്വൈസ് വന്നത്. ഇതൊക്കെ സോൾട്ടിൽ എങ്ങനെയാണ് നെയിം കൊടുക്കുന്നതൊക്കെ നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചതാണ് വിശദമായിട്ട്. അപ്പോ ഇക്വേഷൻ നമുക്ക് കിട്ടി. അപ്പൊ നമുക്കിതിനെ അയോൺസിന്റെ രൂപത്തിൽ എങ്ങനെ എഴുതാം? അതായത് എന്ത് ചാർജ് ആണെന്ന് മുകളിൽ കൊടുക്കുക, അതിനെ തന്നെയാണ് നമ്മൾ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത്. സി യു എന്ന് പറയുന്ന ആറ്റമാണ്, ആറ്റത്തിന്റെ ചാർജ് എത്രയാണ്? സീറോ. ഇനി എ ജി എൻ ഒ ത്രീ, അത് എ ജി പ്ലസ് വൺ എൻ ഒ ത്രീ മൈനസ് വൺ. സി യു എൻ ഒ ത്രീ ട്വൈസ്, സി യു ടു പ്ലസ് ആണ് ചാർജ്, എൻ ഒ ത്രീ മൈനസ് മൈനസ് വൺ. മൈനസ് വൺ ഇൻറ്റു ടു എന്ന് പറയുന്ന മൈനസ് ടു വരും, മൈനസ് ടു പ്ലസ് ടുവും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് സീറോ കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ മൈനസ് വൺ, എൻ ഒ ത്രീയുടെ ചാർജ് മൈനസ് വൺ തന്നെയാണ്. ഇവിടെ ഞാൻ കൂട്ടുമ്പോൾ സീറോ കിട്ടുന്ന കാര്യമാണ് പറഞ്ഞത്. ദെൻ എ ജി, അത് ആറ്റമാണ്, ആറ്റത്തിന്റെ ചാർജ് എന്ന് പറയുന്നത് സീറോ. ഇവിടെ കോപ്പറിന് എന്ത് മാറ്റമാണ് നടക്കുന്നത്? കോപ്പർ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് കോപ്പർ ടു പ്ലസ് അയോൺ ആയിട്ട് മാറി. നേരത്തെ കോപ്പർ അക്സെപ്റ്റ് ചെയ്യുക ചെയ്തത് മറ്റതില്, അതില് റിയാക്ടിവിറ്റി കുറവായിരുന്നു കോപ്പറിന്, സിങ്കിനായിരുന്നു കൂടുതൽ. അതുകൊണ്ടാണ് കേട്ടോ, നമ്മൾ റിയാക്ടിവിറ്റി കൂടുകയും കുറയുകയും ചെയ്യുന്ന അനുസരിച്ച് മെറ്റൽസ് ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കുകയും ഇലക്ട്രോൺസിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ അത് ശ്രദ്ധിച്ച് എഴുതുക. കോപ്പർ ഇവിടെ എന്താ ചെയ്യുക? കോപ്പറിന് എന്താണ് സംഭവിച്ചത്? കോപ്പർ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് സി യു ടു പ്ലസ് അയോൺ ആയിട്ട് മാറി കണ്ടോ. കോപ്പർ സീറോ എന്ന് പറയുന്നത് ടു പ്ലസ് ആയിട്ട് മാറി. എന്നാൽ എ ജിയുടെ കേസിലോ, എ ജി പ്ലസ് അയോൺ ആയിരുന്നത് എ ജി ആയിട്ട് മാറി, എ ജി ആറ്റമായിട്ട് മാറി. എങ്ങനെയാണ്? വൺ ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, എ ജി ഒരു ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് എ ജി ആയിട്ട് മാറി. അപ്പൊ ഇവിടെ ഇലക്ട്രോണിനെ ലോസ് ചെയ്യുന്ന പ്രവർത്തനം എന്തായിരുന്നു? ഓക്സിഡേഷൻ. ഇവിടെ സിൽവർ ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്, ആ പ്രവർത്തനം എന്താണ്? റിഡക്ഷൻ. ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ, ഇത് രണ്ടും കൂടെ ചേരുന്ന പ്രവർത്തനമാണ് റിഡോക്സ് റിയാക്ഷൻ. ഓക്സിഡേഷനും റിഡക്ഷനും ഒന്നിച്ച് നടക്കുമ്പോൾ അതിന് പറയുന്ന പേര് റിഡോക്സ് റിയാക്ഷൻ. അപ്പൊ നമ്മൾ കണ്ട രണ്ട് പ്രവർത്തനങ്ങളിലും രണ്ട് എക്സ്പെരിമെന്റിലും നമ്മൾ ഓക്സിഡേഷനും കണ്ടു, റിഡക്ഷനും കണ്ടു. ഇത് രണ്ടും സൈമൾട്ടേനിയസ് ആയിട്ടാണ് നടക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഓൾ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻസ് ആർ റിഡോക്സ് റിയാക്ഷൻ. എല്ലാ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് റിഡോക്സ് റിയാക്ഷൻ ആണ്. അപ്പോൾ അതിൽ നടക്കുന്നത് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായി. റിയാക്ടിവിറ്റി കൂടിയ മെറ്റല് റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റലിനെ ഡിസ്പ്ലേസ് ചെയ്തെടുക്കും, അതിനെയാണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറയുന്നത്. ഇനി അവിടെ ഓക്സിഡേഷൻ നടക്കുന്നുണ്ട്, റിഡക്ഷൻ നടക്കുന്നുണ്ട്. റിയാക്ടിവിറ്റി കൂടിയ മെറ്റലാണ് ഓക്സിഡേഷൻ നടക്കുന്നത്, റിയാക്ടിവിറ്റി കൂടിയ മെറ്റലിനാണ് ഓക്സിഡേഷൻ സംഭവിക്കുന്നത്. അതായത് റിയാക്ടിവിറ്റി കൂടിയ മെറ്റലാണ് ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കുന്നത്, ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കുമ്പോൾ അത് ഓക്സിഡേഷൻ. ഇനി റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റലാണ് ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്, ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അത് ആറ്റമായിട്ട് മാറിയിട്ട് റിയാക്ടിവിറ്റി കൂടിയ ആ റോഡിൽ പോയി പറ്റിപ്പിടിക്കുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ റിഡക്ഷൻ എന്ന് പറയുന്നത്. ഈ ഓക്സിഡേഷനും റിഡക്ഷനും ഒന്നിച്ച് നടക്കുന്ന പ്രവർത്തനമാണ്, അതിനെയാണ് നമ്മൾ റിഡോക്സ് റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷനും റിഡോക്സ് റിയാക്ഷനാണ്. ഇനി ഒരു കാര്യം കൂടെ ഓർക്കുക, ഈ സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്യുന്ന റോഡ് റിയാക്ടിവിറ്റി കൂടിയ മെറ്റൽ ആണെങ്കിലാണ് നമുക്ക് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കുന്നത്. അപ്പൊ അടുത്ത അടുത്തൊരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
നമ്മള് പറഞ്ഞ എക്സ്പെരിമെന്റ് ആണ് ആദ്യം ഉള്ളത് പ്രിപ്പയർ സം കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ ഇൻ എ ബീക്കർ ഡിപ് എ സിങ്ക് റോഡ് ഇൻ ഇറ്റ് അപ്പോൾ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ എടുത്തു സിങ്ക് റോഡ് ഡിപ്പ് ചെയ്തു നമ്മൾ കണ്ടു കോപ്പർ സൾഫേറ്റ് ബ്ലൂ കളർ ആയിരുന്നു സിങ്ക് റോഡിന് കളർലെസ് ആയിരുന്നു വാട്ട് ഹാപ്പൺ ടു ദ സിങ്ക് റോഡ് സിങ്ക് റോഡിന് എന്താണ് സംഭവിച്ചത് ബികെയിം ബ്ലൂ കളർ സിങ്ക് റോഡ് ബ്ലൂ കളർ ആയിട്ട് മാറി വാട്ട് ഈസ് ദ റീസൺ ഫോർ ദീസ് എന്തായിരുന്നു അതിന് കാരണം അപ്പൊ എക്സ്പെരിമെന്റിന് മുമ്പ് സിങ്ക് റോഡ് കളർലെസ് ആയിരുന്നു ആഫ്റ്റർ ദി എക്സ്പെരിമെന്റ് സിങ്ക് റോഡ് ബികെയിം ബ്ലൂ കളർ ഡ്യൂ ടു ദി ഡീകമ്പോസിഷൻ ഓഫ് കോപ്പർ കോപ്പറിന്റെ ഡീകമ്പോസിഷൻ കോപ്പർ സൾഫേറ്റിലെ കോപ്പർ ഡീകമ്പോസ് ചെയ്ത് സി യു ടു പ്ലസ് അയോൺസ് ആയിട്ട് മാറി അത് സിങ്ക് റോഡിൽ വന്ന് പറ്റിപ്പിടിച്ചതാണ് ഇതിന് കാരണം വാട്ട് ഈസ് ദ റീസൺ ഫോർ ദ ചേഞ്ച് ഇൻ ഇന്റൻസിറ്റി ഓഫ് ദി കളർ ഓഫ് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ അപ്പൊ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷന്റെ കളർ ഫെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ അതിന്റെ ഇന്റൻസിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കും നല്ല കളറായിട്ടുള്ള നല്ല ബ്ലൂ കളറായിട്ടുള്ള കോപ്പർ സൾഫേറ്റ് സൊല്യൂഷന്റെ ബ്ലൂ കളർ മങ്ങിക്കൊണ്ടിരിക്കും അത് പറയാൻ വിട്ടുപോയി നേരത്തെ മങ്ങിക്കൊണ്ടിരിക്കും അതിന് കാരണം എന്താ അതിനകത്തുള്ള കോപ്പർ കോപ്പറിന്റെ സാന്നിധ്യമാണ് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷന് ബ്ലൂ കളർ കൊടുക്കുന്നത് അപ്പോൾ അതിലെ കോപ്പർ അയോൺസ് ആണ് സിങ്ക് റോഡിൽ പോയി പറ്റിപ്പിടിച്ചപ്പോൾ സിങ്ക് റോഡിന് ബ്ലൂ കളർ കിട്ടി അപ്പോൾ ഈ സൊല്യൂഷന്റെ കളർ എന്ത് ചെയ്യും ഫെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും അതൊന്ന് മങ്ങിക്കൊണ്ടിരിക്കും അതാണ് അതിന്റെ റീസൺ ദ ബ്ലൂ കളർ ഓഫ് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ ഈസ് ഡ്യൂ ടു ദി പ്രസൻസ് ഓഫ് സി യു ടു പ്ലസ് അയോൺ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷന്റെ ബ്ലൂ കളറിന് കാരണം സി യു ടു പ്ലസ് അയോൺസ് ആണ് വെൻ ദ സിങ്ക് റോഡ് ഈസ് ഡിപ്പ് ഇൻ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ ദ സി യു ടു പ്ലസ് അയോൺസ് ഇൻ ദ സൊല്യൂഷൻ ഗെറ്റ് ഡെപ്പോസിറ്റഡ് അറ്റ് ദ സിങ്ക് റോഡ് ആസ് സി യു ആറ്റംസ് നേരത്തെ നമ്മൾ പറഞ്ഞതാണ് കോപ്പർ ആറ്റം ആയിട്ട് സിങ്ക് റോഡിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യും ദ കെമിക്കൽ റിയാക്ഷൻ ടേക്കിംഗ് പ്ലേസ് ഹിയർ ഈസ് ഗിവൺ ബിലോ നമ്മൾ നേരത്തെ കണ്ടതാണ് സിങ്ക് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്യുന്നു സിങ്ക് സൾഫേറ്റും കോപ്പറും കിട്ടുന്നു ഇത് ഡിസ്പ്ലേസ് ചെയ്ത് കിട്ടുന്നു അതിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പഠിച്ചത് വിച്ച് ഈസ് ദ മെറ്റൽ ദാറ്റ് ഗെറ്റ്സ് ഡിസ്പ്ലേസ്ഡ് ഹിയർ ഏതാണ് ഇവിടെ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട ആറ്റം കോപ്പർ തെറ്റിപ്പോകരുത് സിങ്കിനാണ് റിയാക്ടിവിറ്റി കൂടുതൽ കോപ്പറിന് റിയാക്ടിവിറ്റി കുറവ് അപ്പോൾ സിങ്ക് കോപ്പറിനെ ഡിസ്പ്ലേസ് ചെയ്യും അതായത് സിങ്ക് കോപ്പറിനെ കൊല്ലുമെന്ന് പറയുമ്പോൾ ഇവിടെ കൊല്ലപ്പെട്ടത് ഏതാ കോപ്പർ അതുപോലെ സിങ്ക് കോപ്പറിനെ ഡിസ്പ്ലേസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടത് കോപ്പറാണ് വിച്ച് ഈസ് മോർ റിയാക്ടീവ് സിങ്ക് ഓർ കോപ്പർ കോപ്പർ ആണോ സിങ്ക് ആണോ റിയാക്ടിവിറ്റി കൂടുതൽ സിങ്കിന് ഓൺ ദ ബേസിസ് ഓഫ് ദി പൊസിഷൻ ഓഫ് സിങ്ക് ആൻഡ് കോപ്പർ ഇൻ ദ റിയാക്ടിവിറ്റി സീരീസ് കാൻ യു എക്സ്പ്ലെയിൻ വൈ കോപ്പർ ഹാഡ് ബീൻ ഡിസ്പ്ലേസ്ഡ് അപ്പോൾ റിയാക്ടിവിറ്റി സീരീസിലെ പൊസിഷൻ അനുസരിച്ച് സിങ്കിന്റെയും കോപ്പറിന്റെയും പൊസിഷൻ അനുസരിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുമോ കോപ്പർ എങ്ങനെയാണ് ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടതെന്ന് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കോപ്പർ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടതെന്ന് അപ്പോൾ നമുക്കറിയാമല്ലോ എന്തുകൊണ്ടാണ് സിങ്ക് ഹാസ് ഹയർ റിയാക്ടിവിറ്റി ദാൻ കോപ്പർ കോപ്പറിനേക്കാളും റിയാക്ടിവിറ്റി കൂടുതലാണ് സിങ്കിന് അപ്പോൾ ആ എക്സ്പെരിമെന്റിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടും നമ്മൾ കണ്ടതാണ് നമ്മൾ അയോൺസിന്റെ രൂപത്തിൽ ഇത് എഴുതി ദ ചേഞ്ച് ദാറ്റ് ഹാപ്പൻസ് ടു സിങ്ക് സിങ്കിന് എന്ത് ചേഞ്ച് ആണ് വരുന്നത് സിങ്ക് സീറോയിൽ നിന്ന് സിങ്ക് ടു പ്ലസ് ആയിട്ട് മാറി അതായത് രണ്ട് ഇലക്ട്രോൺ വിട്ടുകൊടുത്ത് സിങ്ക് ടു പ്ലസ് അയോൺ ആയിട്ട് മാറി ഇൻ ദിസ് റിയാക്ഷൻ ഓക്സിഡേഷൻ ഓർ റിഡക്ഷൻ വൈ ഈ റിയാക്ഷൻ ഓക്സിഡേഷൻ ആണോ റിഡക്ഷൻ ആണോ എന്തുകൊണ്ട് നമ്മൾ കണ്ടതാണ് ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കുന്നത് ഓക്സിഡേഷനാണ് കാരണം എന്താണ് ലോസ് ഓഫ് ഇലക്ട്രോൺ ദ ചേഞ്ച് ദാറ്റ് ഹാപ്പൻ ടു സി യു ടു പ്ലസ് സി യു ടു പ്ലസ് എന്താണ് സംഭവിച്ചത് സി യു ടു പ്ലസ് രണ്ട് ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്തതുകൊണ്ട് സി യു ആയിട്ട് മാറും ഇവിടെ നടക്കുന്ന പ്രവർത്തനം റിഡക്ഷൻ എന്തുകൊണ്ടാണ് റിഡക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഗെയിനിങ് ഓഫ് ഇലക്ട്രോൺ ആണ് നടന്നത് ഗെയിനിങ് ഓഫ് ഇലക്ട്രോൺ ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്തു അതുകൊണ്ട് കോപ്പറിന്റെ കേസിൽ നടന്നത് റിഡക്ഷൻ ഇവിടെ ഓക്സിഡേഷനും റിഡക്ഷനും സൈമൾട്ടേനിയസ് ആയിട്ട് നടക്കുന്നുണ്ട് അതുകൊണ്ട് ഇതിന് പറയുന്ന പേര് എന്താണ് റെഡോക്സ് റിയാക്ഷൻസ് ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യമാണ് കേട്ടോ ടെക്സ്റ്റ് ബുക്കിൽ കൂടെ ഒന്ന് എഴുതി പോകുന്നതേ ഉള്ളൂ അതുകൊണ്ടാണ് ഇച്ചിരി സ്പീഡിൽ പോകുന്നത് ദെൻ നമ്മൾ രണ്ടാമത് കണ്ട റിയാക്ഷൻ ആണ് രണ്ടാമത് കണ്ട എക്സ്പെരിമെന്റ് ആണ് സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ അകത്തേക്ക് കോപ്പർ പ്ലേറ്റ് ഡിപ്പ് ചെയ്യുന്നത് അപ്പൊ അതിനകത്തേക്ക് കോപ്പർ ഡിപ്പ് ചെയ്തു നമ്മൾ ആ ഇക്വേഷൻ എഴുതി ആ ഇക്വേഷനെ അയോൺസിന്റെ രൂപത്തിൽ എഴുതിയപ്പോൾ അതവിടെ ഡാഷിട്ട് തന്നിട്ടുണ്ട് നമ്മൾ അവിടെ എഴുതിയത് ഓർമ്മയുണ്ടല്ലോ എ ജി പ്ലസ് വൺ എൻ ഒ ത്രീ മൈനസ് വൺ കോപ്പർ ആറ്റം സീറോ ആണ് സി യു ടു പ്ലസ് എ ജി സീറോ ഇവിടെ കംപ്ലീറ്റ് ചെയ്യാൻ തന്നിട്ടുണ്ട് ഇവിടെയും ഓക്സിഡേഷനും റിഡക്ഷനും ഏത് മെറ്റലാണ് ഓക്സിഡൈസ് ചെയ്തത് ഏത് മെറ്റലാണ് റെഡ്യൂസ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇവിടെ ഓക്സിഡേഷൻ നടന്നത് ഏതിനായിരുന്നു കോപ്പറിന് റെഡ്യൂസ് ചെയ്തത് ഏതായിരുന്നു സിൽവർ റിയാക്ടിവിറ്റി കൂടിയ മെറ്റലാണ് എപ്പോഴും ഓക്സിഡേഷൻ സംഭവിക്കുന്നത് ഓർത്തോണം റിയാക്ടിവിറ്റി കുറഞ്ഞത് റിഡക്ഷനാണ് സംഭവിക്കുന്നത് ഇവിടെ ഓക്സിഡേഷൻ നടന്നത് ഏതിലാണ് ഇക്വേഷൻ ഓക്സിഡേഷനും റിഡക്ഷനും നടന്ന ഇക്വേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് ഓക്സിഡേഷൻ നടന്ന കോപ്പറിനാണ് കോപ്പർ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തുകൊണ്ട് കോപ്പർ
2 plus ആയിട്ട് മാറി reduction നടന്നത് Ag ആണ് Ag plus 1 ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് Ag ആയിട്ട് മാറി metals having high reactivity displace the metals having less reactivity from their salt solution such chemical reactions are known as displacement reaction appo adiniyana displacement reaction ennu parayunnathu reactivity koodiya metals reactivity koranja metals ne adinte salt solution il ennu displace cheyanulla oru kadivundu adiniyana nammal displacement reaction ennu parayunnathu metals with higher reactivity get oxidized and those with a lesser reactivity get reduced reactivity koodiya metal aanu oxidation nadakkunnathu reactivity koranja metal naanu reduction sambhavikkunnathu displacement reactions are redox reaction displacement reactions ennu parayunnathu redox reaction aanu kaaranam idil oxidation um reduction um simultaneous aayittu nadakkunnathu kondaanu adine redox reactions ennu parayunnathu appo endana displacement reaction ennu kandu engenaanu displacement reaction nadakkunnathu ennu namukku manasilayi appo ee example oda kaanumba namukku adu nannayittu manasilagum observe the pictures given below based on the reactivity series predict which among these undergo a displacement reaction complete the table अब इवे कुरे बीकर कौरे बीकर अगर कुछ सोल्यूशनस अरे मेटल्स डिपे वो अब इतना डिस्प्लेसमेंट रियाक्षन चोदी अब आद्य नोक रियाक्टिविटी सीरीसी सहाय कहू मेटलसीक्टिविटी कुण कूड़ाण नमक आद्य नोक कोपर सल्फेट सोल्यूशन अगत मग्नीष्यम रोड डिपे वो मग्नीष्यम रोड कोपर सल्फेट सोल्यूशन अदादम कोमो इलो नोक क्यों रु मेटल मग्नीष्यम रोड मग्नीष्यम मेटल कोपर सल्फेट कोपर वे मेटल अब इवे मग्नीष्यो कोपरिटी कूड़ा नोक नमुक्टिविटी सीरियस नोकबो मग्नीष्यम मिल कग्नीष्यम कोपराने ता क अब इवे रियाक्टिविटी कूड़ल मग्नीष्यम कोपर रियाक्टिविटी कुरव अब रियाक्टिविटी कूड़िया रोड डिपे आ सोल्ट सोल्यूशन मेटल रियाक्टिविटी कुरो आ रियाक्टिविटी कुछ मेटल ने डिस्प्लेस साधिक अब इवे डिस्प्लेसमेंट रियाक्षन अदावे टेक्स प्लेस डिस्प्लेसमेंट रियाक्षन इन रामा नोकिया कोपर सल्फेट सोल्यूशन आगत सिल्वर रोड डिपे अब सिल्वर और मेटल कोपर और मेटल सिल्वर कोपर नोकब कंपेयर सिल्वर कोपरिटी कूड़ल नोके कोपर सिल्वर रियाक्टिविटी कूड़ा कोपर मिल सिल्वर ता अब कोपरिटी कूड़ा सिल्वर रियाक्टिविटी कुरवान अब इवे रियाक्षनो डिस्प्लेसमेंट रियाक्षन पो अवे रियाक्षन अब नमक डेक्त इन अड़ नोके सिंक सल्फेट सोल्यूशन सिंक सल्फेट सोल्यूशन बीकर मग्नीष्यम रोड डिपे इवड़े मेटल मग्नीष्यम सिंक सल्फेट सिंगू ई मग्नीष्यम सिंक कंपेर रियाक्टिविटी कूड़ा मग्नीष्यम मिले सिंक ता मग्नीष्यम सिंगे रियाक्टिविटी कूड़ल अब मग्नीष्यम डिस्प्लेस पचलो डिस्प्लेसमेंट रियाक्षन अब टेक्स प्लेस The next silver nitrate solution AgNO3 solution magnesium rod dip magnesium ഒരു മെറ്റൽ സിൽവർ വേറൊരു മെറ്റൽ ഇവിടെ മഗ്നീഷ്യം ആണോ സിൽവർ ആണോ റിയാക്ടിവിറ്റി കൂടുതൽ മഗ്നീഷ്യം ആണ് റിയാക്ടിവിറ്റി കൂടുതൽ സിൽവർ ദാണ്ട താഴെയാണ് കിടക്കുന്നത് സിൽവറിന് റിയാക്ടിവിറ്റി കുറവാണ് അപ്പോൾ മഗ്നീഷ്യം റോഡ് ആണ് റിയാക്ടിവിറ്റി കൂടിയ മെറ്റൽ ആണ് നമ്മൾ ഡിപ് ചെയ്യുന്നത് അപ്പോൾ ഇവിടെ റിയാക്ഷൻ നടക്കും ടേക്സ് പ്ലേസ് അപ്പോൾ മനസ്സിലായോ അടുത്തെടുത്തിരിക്കുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് സൊല്യൂഷൻ ആണ് कोपर रोड डिपर मेटल मग्नीष्यम सल्फेट मग्नीष्यम मेटल अब कोपर मग्नीष्यो रियाक्टिविटी कूड़ल मग्नीष्यो रियाक्टिविटी कूड़ल कोपर ता कल अब डिपडि रियाक्टिविटी कुरवान मग्नीष्यो कूड़ा अब इवे डिस्प्लेसमेंट रियाक्षन अब इवे डेक्स प्लेस इत्रुमान पढ़ान डिस्प्लेसमेंट रियाक्षन ए पढ़ु रियाक्टिविटी कूड़िया मेटल रियाक्टिविटी कुरव मेटल ने अंटे सोल्ट सोल्यूशन अब रियाक्टिविटी कुरव कोपर अोल्ट सोल्यूशन कोपर सल्फेट सोल्यूशन रियाक्टिविटी कुछ
മെറ്റലിൽ ഡിസ്പ്ലേസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് ഈ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷനിൽ ഓക്സിഡേഷൻ നടക്കുന്നുണ്ട് റിഡക്ഷൻ നടക്കുന്നുണ്ട് റിയാക്ടിവിറ്റി കൂടിയ മെറ്റലിലാണ് ഓക്സിഡേഷൻ സംഭവിക്കുന്നത് അതായത് റിയാക്ടിവിറ്റി കൂടിയ മെറ്റൽ ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കും ഈ റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റൽ ഇലക്ട്രോൺസിനെ അക്സെപ്റ്റ് ചെയ്ത് ആറ്റമായിട്ട് ആ റോഡിൽ പോയി പറ്റിപിടിക്കും അങ്ങനെയാണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കുന്നത് അപ്പോൾ ഇവിടെ ഓക്സിഡേഷൻ നടക്കുന്നുണ്ട് റിഡക്ഷൻ നടക്കുന്നുണ്ട് ഓക്സിഡേഷൻ ആൻഡ് റിഡക്ഷൻ ടേക്സ് പ്ലേസ് സൈമൾട്ടേനിയസ്ലി രണ്ടും ഒന്നിച്ചാണ് നടക്കുന്നത് അതുകൊണ്ട് ഈ റിയാക്ഷൻ നമ്മൾ റെഡോക്സ് റിയാക്ഷൻ എന്ന് പറഞ്ഞു ഓൾ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻസ് ആർ റെഡോക്സ് റിയാക്ഷൻസ് അപ്പോൾ ഇത് ക്ലിയർ ആയി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത് ഗാൽവനിക് സെല്ലാണ് അടുത്ത ക്ലാസ്സിൽ കാണാം താങ്ക് യു